அம்பமாயும் என்னே பிளச்சிதே பனிமதி முகி பாலே பத்மநாபில் கனிவில்லாயால் காமன் பாரம். ஆஹரி இது படிப்பால் அரி கிட்டூலான்னு ஒரு പഴങ്കഥ കേട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ യൂട്യൂബിൽ കൂടെ ആഹരിയുടെ കാര്യം പറയുകയാണ്. നമുക്ക് നോക്കാം അരി കിട്ടുമോ ഇല്ലെന്ന്. സുദാസനേന്ദ്രവാട വിരവോടു സുധീരനാമെല്ലൊടുരണ ഭൂമൗ വിധൂയ തവ ബലമഖിലം വെൽവാൻ ഞാൻ. ഇങ്ങനെയൊക്കെയാണ് കഥകളിയിൽ ഇങ്ങനെ ഒരു ശൈലിയുണ്ട്. വിധാതൃവരബലഗർവിതനാം ഞാൻ എന്ന് പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഹരിയുടെ ഒരു പ്രത്യേകത, ഇത്ര വളരെ ശാന്തമായിട്ട് ഇങ്ങനെയുള്ള ഇത് പാടുമ്പോൾ നമ്മൾ വളരെ ദേഷ്യപ്പെടുന്ന തരത്തിലുള്ള ആഹരികളാണ് അധികം ഉപയോഗിക്കുന്നത്. നിശാചരേന്ദ്രവാട വിരവൊടു നിശാമയാഖില മമ ഭുജവീര്യം നിശാചരാമര നിരാകൃതാമര ദുരാശ വേണ്ട നിനക്കിനി നിത്യം മധുമഥനൻ പോരിനു വരികിലും മിക വിധുരതനഹിമകേളടമൂഢ മധുകൈടവസമനാകും എന്നുടെ അധികതര ബലം കാണടഖേട. അപ്പോൾ ഇതൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ആഹരിയിലുള്ള കൃതികൾ, ഇപ്പോൾ പനിമതി ആയിക്കോട്ടെ മായമ്മയായിക്കോട്ടെ, ഇതെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. ഇവനെ ഇങ്ങനെ ഒരു പോരിന് വിളിക്ക് ഇത് റെഡിയാക്കാം എന്ന് ഞാനത് പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ പാടിയ രണ്ട് പോരിന് വിളി, നരകാസുരോധത്തിലെ നരകാസുരൻ്റെ പോരിന് വിളിയും ഭഗവതത്തിലെ ഭീമൻ്റെ പോരിന് വിളിയാണ്. മണ്ണാനും മണ്ണാത്തിയും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആരടി നീയുടെ മുൻപിൽ വന്നു നിന്നവൾ അതിഘോരാകാരെ ചാരേ ദൂരെ പോക നിൽക്കാതെ. എനിക്കിത് പാടുമ്പോൾ ഹൈദരാലേശന ഓർമ്മ വരും, നിന്റെ ചന്തം കൊണ്ടു പോയാലും നീ എന്ന് ആശാൻ വളരെ വ്യത്യസ്തമായ രീതിയിൽ ശബ്ദമൊക്കെ മാറ്റി പാടുമായിരുന്നു. അത് ഓർമ്മയുള്ളവർക്ക് അതിപ്പോൾ ഓർമ്മ വന്നിട്ടുണ്ടാവും. എന്നോട് മുമ്പ് ആരോ പറഞ്ഞിട്ടുണ്ട് ഈ ദുര്യോധന വധത്തിലെ ധർമ്മനന്ദന വീര നാരദ മഹാമുനയുടെ അതേപോലെ ആയിരുന്നു, പിന്നീട് അത് മാറ്റപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ചിലപ്പോൾ ശരിയായിരിക്കും. വീര അങ്ങനെ പാടുന്നതിന് ആ കത്തിവേഷത്തിൻ്റെ ഒരു സ്ഥായിയും ഗുണവും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നിലവിൽ നടപ്പ് മറ്റേ ധർമ്മ നന്ദന വീര ധാത്രി പല ഗൽമാർക്കും ശർമ്മുള്ളൊരു കാലേ നർമ്മങ്ങൾ വേണമല്ലോ. ഇതേപോലെയാണ് കഥയെല്ലാം അറിവായി
പൃഥയുടെ സുതാസഖേ മഥിതം തവ മാനസം അതിനു സദയമയ. കർണശബ്ദത്തിലെ അവസാനത്തെ. അപ്പോൾ ഈ രണ്ട് പദങ്ങൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം ആഹരി കഥകളിയിൽ വളരെ ഗംഭീരമായിട്ടാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. നാരദ മഹാമുനെ എന്നൊരൊറ്റ പദം ആഹരിയിലെ, അത് നാരദ മഹാമുനി മുനെ പാദവാരി യുഗം വന്ദേ. എന്തൊരു ഗാംഭീര്യമാണ് അതിൻ്റെ ചൊല്ലിയാട്ടത്തിനും അതിൻ്റെ പദത്തിനും. ആഹരി തരണ ആ രംഗത്തിന് ആ ഗൗരവത്തിന് ആഹരി തരണ ഒരു ഖനം വേറെ രാഗത്തിന് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കത്തിവേഷത്തിന് വേറെ ധാരാളം രാഗങ്ങൾ, ഖണ്ഡാരം പോലുള്ള രാഗങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇതിലേക്ക് ആഹരി വന്ന് കയറിയത്. മാമൂനി ഇതേപോലെ നമ്മുടെ പ്രഹ്ലാദീരത്തിൽ ഹിരണ്യകശിപു ശുക്രാചാര്യരോട് പറയുന്ന ആ രംഗം എല്ലാം ഇതുപോലെയാണ്. വളരെ കുറച്ച് ഭാഗങ്ങളിലെ ആഹരിയുള്ളൂ. എല്ലാം ഏതാണ്ട് ഒരേ പോരുവിളി ഒരേ ടൈപ്പാണ്. ഇങ്ങനെ കത്തിവേഷങ്ങളുടെ പദം ഒരേ ടൈപ്പാണ്. അതിലിപ്പം എനിക്കൊരു ശരിയെന്ന് തോന്നുന്നത് ഈ ദുര്യോധന പദത്തിലെ ഈ ധർമ്മകന്ധന വീര കൂടെ നാരദ മഹാമുനയുടെ ഒരു വഴിയിലായിരുന്നു മുൻപ് അത് മാറ്റിയതാണ് എന്ന് പറയുന്നു. അതിലൊരു ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വേറൊരു രാഗമായിട്ട് ഉടനെ തന്നെ വേറൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.